ദൂരെ നമ്മൾ വാട്ടർഫോൾ കാണാം. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അവനാണ് നമ്മളോട് പോകുന്നത്. വഴിയൊന്നും ഇല്ല, നമ്മൾ റോഡ് ഉണ്ടാക്കി പോകാൻ തോന്നും. ഓഫ് റോഡാണ് ഇപ്പോൾ ചെയ്യുന്നത്. ടോബി കുലുങ്ങി പോകണം എന്നാണ് പറഞ്ഞത്. സനാജ് പുറകിൽ വീഡിയോ എടുക്കുന്നുണ്ട്. സുകന്യുണ്ട്, സഞ്ജുണ്ട്, എല്ലാവരും വീഡിയോ എടുക്കാം. അടിപൊളി വ്യൂ ആണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി വേണം. സനീനിലെ ഒരു നല്ലൊരു വാട്ടർഫോൾ ഉണ്ടെന്നാണ് നവീൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നവീൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ അടിപൊളി വ്യൂ ആണ്. എല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അതോ കുറച്ച് നല്ല വീഡിയോ എടുക്കണമെങ്കിലല്ലേ ഇതിന്റെ മേളിൽ ഇങ്ങോട്ട് ഫുൾ ഇതായിട്ട് കിട്ടുമല്ലോ. നവീൻ ഭായി പറഞ്ഞു ഇതില് പാലത്തിന്റെ മേളിൽ കൂടെ നടന്നു പോകണം എന്നാണ് പറഞ്ഞത്. അപ്പം ചാടി നമ്മൾ ഇതുവഴി ചാടണം എന്നാണ് പറയുന്നത്. ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട് താഴെ കൂടെ. അയ്യോ, പാമ്പുപോലെ കാണോ? അപ്പോൾ നമ്മൾ ചെരുപ്പ് ഊരാതെ കാട്ടിക്കൂടെ കറങ്ങിയാണ് പോകുന്നത്. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ വഴിയാണ് വരണ്ടേ? നിൽക്കാൻ ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം താഴെയുണ്ട്. ചോവി മടി പിടിച്ച അവിടെ നിൽപ്പുണ്ട്. പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മേളിൽ കയറി. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. ഇത് അടിപൊളി വ്യൂ ആണ്. അങ്ങനെ ഞാനും നവീനും കൂടെ മല കയറി മേളിലെത്തി. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്ത് ചെന്നിട്ടുള്ള വീഡിയോ നമ്മൾ കാണാം. തോർത്തൊക്കെ എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ ഇവിടുന്ന് വെള്ളത്തിൽ ചാടായിരുന്നല്ലേ? അപ്പോൾ നമ്മൾ ഷൂ ഒക്കെ ഊരി കൈ പിടിച്ചു. ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങി നമ്മൾ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അപ്പം നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്, മാലൂടെ മഴ. നമ്മൾ തോട്ടിലോട്ട് ഇറങ്ങി കാലൊക്കെ നല്ല വഴുവഴുപ്പുണ്ട്. അതും വരുന്നുണ്ട്.
അടിപൊളിയാണ്, സൂപ്പർ വ്യൂ ആണ്. നമ്മളിപ്പോൾ ഈ ചോട്ടിലാണ് നിൽക്കുന്നത്.